കഴിഞ്ഞ വർഷത്തെ പോലെ ഇത്തവണ വിഷുവിനെ ഈ കണിക്കുന്ന പറ്റിക്കുന്ന തോന്നുന്നു കേട്ടോ. വീട്ടിൽ കണിക്കുന്നതാണ്, പക്ഷെ ഇത്തവണ എന്തേ നേരത്തെ പൂതളി നടക്കും. ഞാനിത് ഇപ്പം എടുത്ത വീഡിയോ ആണ് കേട്ടോ. കഴിഞ്ഞ വർഷം ഇതുപോലെയായിരുന്നു വിഷുവിനായപ്പോൾ എനിക്ക് ഒരൊറ്റ പൂ പോലും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇനി ഒരു മഴ കൂടെ പെയ്താൽ ഇതിന്റെ ഒരു തരി പോലും ഉണ്ടാവില്ല കേട്ടോ. ഇപ്പൊ കുറച്ച് മുന്നേ താഴേക്കൊക്കെ പോയപ്പോഴത്തേക്കും കണിക്കുന്ന ഇത്രയും പൂത്തുളി കിടക്കുന്ന കണ്ടത് ഭയങ്കര വിഷമം തോന്നി. കാരണം വിഷുവിന് എന്തോ ചെയ്യും, ഇനിയും കിടക്കുമല്ലോ ഒരു 10-25 ദിവസം. അത് അപ്പോഴത്തേക്കും ഈ പൂവെല്ലാം പോയി കിട്ടില്ല. ഇനി ഒരു മഴ കൂടെ പെയ്താൽ ഒന്നും ഉണ്ടാവില്ല. വർഷങ്ങൾക്ക് മുമ്പ് 2005-2006 എനിക്ക് കണിക്കുന്ന പൂ വിഷുവിന് കണിവെക്കാനായിട്ട് ഒരു പൂ ഒരിടത്തേന്ന് പൂ കിട്ടിയിട്ടുണ്ടായില്ല. അവസാനം രാത്രി എനിക്ക് ഒരു ഇച്ചിരി പൂ കിട്ടിയത്, അത് മൊത്തം വാടിക്കരിഞ്ഞ അവസ്ഥ കിട്ടി. അന്നുണ്ടായ സങ്കടം ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. അന്ന് ഉണ്ടായ സങ്കടത്തിൽ പിറ്റേ ദിവസം നെയ്റ്റിക്കര കിഷൻകോളിൽ പോയപ്പോൾ അവിടെ പോയി തൊഴുതിന് ശേഷം പോയി അവിടെ നിന്ന് തന്നെ നെയ്റ്റിക്കരയിൽ നിന്ന് മേടിച്ചിട്ടുകൊണ്ട് നട്ട തയ്യായിരുന്നു. പിറ്റേ വർഷം മുതൽക്കാൻ എനിക്ക് പൂ കിട്ടി തുടങ്ങിയായിരുന്നു. പിന്നെ ഒറ്റ വിഷുവിന് എനിക്ക് ഒരിടവും പൂവിന് വേണ്ടി അലയേണ്ടി വന്നിട്ടില്ല. അത്രത്തോളം പൂ ഇതിൽ നിന്ന് കിട്ടുമായിരുന്നു. ഇപ്പൊ നല്ല വലിയ മരമാണ് സംഭവം. കഴിഞ്ഞ വർഷം ഇതുപോലെ ഉണ്ടായിരുന്നു, പൂ തെളിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. പക്ഷെ വിഷുവിനായപ്പോൾ ഒറ്റ പൂവുണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് രാട്ടി തന്നു. അവിടത്തുള്ള പൂ വെച്ചിട്ടാണ് വിഷുവിന് മൊത്തവും കാണിക്കൊണ്ട് ഡെക്കറേറ്റ് ചെയ്തത്. പക്ഷെ ഇത്തവണയും അതേ അവസ്ഥയായിരിക്കും എന്നാണ് തോന്നുന്നത്. വീട്ടിൽ പൂ ഉണ്ടായിരുന്നിട്ട് മറ്റടുത്ത് പൂ എടുത്തിട്ട് വരേണ്ട അവസ്ഥയാണല്ലോ ഭഗവാനെ. എനിക്ക് ഇത്തവണയും സങ്കടം ഉണ്ട് കേട്ടോ. കണ്ടിട്ട് വല്ലാത്ത വിഷമം തോന്നി. സാധാരണ പൂത്ത് കിടക്കുമ്പോൾ എനിക്ക് ഉണ്ടാകുന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ട്. പക്ഷെ ഇത്തവണയും കണ്ടപ്പോൾ വിഷുവിന് ഒരു കൊത്തെങ്കിലും എനിക്ക് തരണേന്നൊരൊറ്റ പ്രാർത്ഥനയുള്ളൂ വിഷു വരയ്ക്കും. കാരണം മൊട്ടും വളരെ കുറവാണ് ഉണ്ടാവും. മൊട്ട് വളരെ കുറവാണ്, എല്ലാം പൂട്ട് കിടക്കുവാണ്. യേശുവിന് എന്ത് ചെയ്യുവാവും എന്റെ കൃഷ്ണ, ഇങ്ങനെ പരീക്ഷിക്കല്ലേ.